നമസ്കാരം, ഇൻസ്റ്റന്റ് റെസ്പോൺസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയും ഏറ്റവും ജനകീയനായ കേരള നേതാവുമായ കെ സുരേന്ദ്രൻ 23 ദിവസത്തിന് ശേഷം ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുകയാണ്. സുരേന്ദ്രനെ ഇത്രനാൾ ജയിലിൽ പിടിച്ചിട്ടത് ശബരിമല സന്നിധാനത്തിന് സമീപത്ത് വച്ച് ഒരു വീട്ടമ്മയെ വധിക്കാൻ ശ്രമിച്ച കേസിലാണ്. എന്ന് വെച്ചാൽ സുരേന്ദ്രൻ ഒരു കൊലപാതക മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള, ഒരു വീട്ടമ്മയെ നിഷ്ഠൂരം കൊല്ലാൻ ശ്രമിച്ച ഒരു പൊതുപ്രവർത്തകനാണ് എന്നർത്ഥം. മറ്റ് കുറ്റങ്ങളൊക്കെ സുരേന്ദ്രൻ്റെ പുറത്ത് ചാർത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജനാധിപത്യ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ്. ജാമ്യം ലഭിക്കാൻ സുരേന്ദ്രന് തടസ്സമായി നിന്നതും ഒരു കൊലപാതക ശ്രമക്കേസിലെ പ്രതിയായതുകൊണ്ടാണ്. ഒടുവിൽ കൊല്ലപ്പെടാൻ ഇടയുണ്ടായിരുന്ന വീട്ടമ്മയുടെ പരിക്കു വരെ പരിശോധിച്ച ശേഷം അത്ര ഗുരുതരം അല്ല എന്ന് കോടതി കണ്ടെത്തുകയും അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. 2 ലക്ഷം രൂപ കെട്ടിവയ്ക്കണം, പാസ്പോർട്ട് കൊടുക്കണം, പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല തുടങ്ങിയ നിബന്ധനകളുമുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞത് നിയമത്തിൻ്റെ മുൻപിലെ ഭാഷ്യമാണ്. എന്നാൽ സുരേന്ദ്രനെ അറിയാവുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് CPM പ്രവർത്തകർക്ക് അറിയാം, സുരേന്ദ്രൻ ഒരു ക്രിമിനൽ അല്ലെന്നും അദ്ദേഹം ആരെയും വധിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും. എന്നിട്ടും നമ്മുടെ പോലീസും പ്രോസിക്യൂഷനും കോടതിയും പറയുന്നു സുരേന്ദ്രൻ ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് എന്ന്, അല്ലെങ്കിൽ വധശ്രമക്കേസിലെ പ്രതിയാണ് എന്ന്. ഇത് നമ്മുടെ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. സുരേന്ദ്രന്റെ ശത്രുക്കളായ CPMകാർ പോലും പറയും ശബരിമലയിൽ വർഗീയ വിദ്വേഷം കത്തിക്കാൻ ശ്രമിച്ചു, ശബരിമലയിൽ മുതലെടുപ്പിന് ശ്രമിച്ചു, ശബരിമലയിൽ നിരോധനാജ്ഞ ലംഘിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് സുരേന്ദ്രൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത് എന്ന്. അതിൽ അവർ വിശ്വസിക്കുന്നു, അത് ശരിയാണ് എന്ന് കരുതുന്നു. എന്നാൽ സുരേന്ദ്രന് ജാമ്യം ലഭിക്കാതിരുന്നത് ഈ കുറ്റങ്ങൾ കൊണ്ടൊന്നുമല്ല, വധശ്രമക്കേസിലെ പ്രതിയായതുകൊണ്ട് മാത്രമാണ്. ഇത് എത്ര നീചവും നിഷ്ഠൂരവുമായ ജനാധിപത്യ വ്യഭിചാരമാണ് എന്നോർക്കുക. നമ്മുടെ നിയമം എഴുതി വച്ചിരിക്കുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും സ്വത്തും അവൻ്റെ ജീവനും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അവൻ്റെ സ്വത്തിനും ജീവനും ഭീഷണി ഉയർത്തുന്നവരെ ജയിലിൽ അടയ്ക്കുന്നതിന് വേണ്ടിയാണ് നിയമവും കോടതിയും ജയിലുകളും. അവിടെ ഒരു പൊതുപ്രവർത്തകൻ താൻ പരസ്യമായി പ്രഖ്യാപിച്ച ഒരു നിലപാടിൻ്റെ പേരിൽ 23 ദിവസം വ്യാജ ആരോപണത്തിൻ്റെ പുറത്ത് ജയിലിലാവുക എന്ന് പറയുന്നത് സുരേന്ദ്രൻ്റെ 23 ദിവസം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ മാത്രമല്ല, നമ്മുടെ നിയമവും നമ്മുടെ ജനാധിപത്യവും നമ്മുടെ ഭരണകൂടവും നമ്മുടെ സംവിധാനങ്ങളും എത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളം കൂടിയാണ്. സുരേന്ദ്രനെ ജയിലിൽ അടച്ചത് വധശ്രമക്കേസിലാണ് എന്ന് തിരിച്ചറിയാൻ പോലും നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് കഴിയുന്നില്ല. നിയമത്തിന് മുൻപിൽ ഒരാളെ വധിക്കാൻ ശ്രമിച്ചു എന്ന് വന്നാൽ, ഒരാളെ വധിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി അതിന് ശ്രമിച്ചു എന്ന് തന്നെയാണ്. ഇവിടെ സുരേന്ദ്രൻ തന്റെ പ്രഖ്യാപിത നിലപാടിന്റെ പുറത്ത് ഒരു വീട്ടമ്മയെ തടയാൻ ശ്രമിച്ചു എന്നതു മാത്രമാണ് കുറ്റമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ വീട്ടമ്മയെ തടയാൻ ശ്രമിച്ചത്, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞത്, നിരോധനാജ്ഞ ലംഘിച്ചത് ഒക്കെ നിയമത്തിന് മുൻപിൽ കുറ്റം തന്നെയാണ്. എന്നാൽ ഒരു പൊതുപ്രവർത്തകനെ ജീവിതകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി വധശ്രമത്തിൻ്റെ പേരിൽ കേസെടുത്തത് നീതിയുടെ വ്യഭിചാരമാണ്. കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവുകൾ പരിശോധിക്കുന്നത് പ്രാഥമിക ഘട്ടത്തിലല്ല, അതിന് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു കുറ്റം ഒരാളുടെ മേൽ ചുമത്തപ്പെടുമ്പോൾ
ആ കുറ്റത്തിന് എന്തു ശിക്ഷയാണോ കൊടുക്കുന്നത് അതനുസരിച്ചാണ് ജാമ്യവും മറ്റും കോടതി കൽപ്പിക്കുക. അതുകൊണ്ട് സുരേന്ദ്രന് നഷ്ടപ്പെട്ടത് 23 ദിവസങ്ങളാണ്. ജനാധിപത്യത്തിലെ ഒരു പൗരന്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യവും അവകാശവും ലിബേർട്ടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ ലിബേർട്ടി, അവന് ഇഷ്ടമുള്ള നിയമപരമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള അവന്റെ ജന്മാവകാശമാണ് 23 ദിവസം സുരേന്ദ്രൻ എന്ന പൊതുപ്രവർത്തകന് നിഷേധിക്കപ്പെട്ടത്. നാളെ സുരേന്ദ്രൻ വധശ്രമം നടത്തിയിട്ടില്ല എന്ന് തെളിയുമെന്ന് ഉറപ്പാണ്. സുരേന്ദ്രനെ ഈ കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കുകയില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ സുരേന്ദ്രന് നഷ്ടപ്പെട്ട ഈ 23 ദിവസങ്ങൾക്ക് ആര് സമാധാനം പറയും? സുരേന്ദ്രന് നഷ്ടപ്പെട്ട 23 ദിവസത്തെ ലിബേർട്ടിക്ക്, സ്വാതന്ത്ര്യത്തിന് ആര് നഷ്ടപരിഹാരം നൽകും? ഇത് നമ്മുടെ നിയമവ്യവസ്ഥയും നമ്മുടെ ഭരണകൂടങ്ങളും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തകൻ അവൻ ചെയ്യുന്നത് നിയമത്തിന് മുൻപിൽ ചിലപ്പോൾ തെറ്റായി എന്ന് വരാം. നമ്മുടെ നിയമങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് ലോകത്ത് ആർക്കെതിരെയും കേസെടുക്കാവുന്ന തരത്തിലാണ്. ഇതൊക്കെ തെളിയിക്കപ്പെടുമോ എന്നത് രണ്ടാമത്തേത്. അങ്ങനെയിരിക്കെ ഒരു പൊതുപ്രവർത്തകൻ അവൻ പ്രഖ്യാപിച്ച പരസ്യമായ നിലപാടിന്റെ പേരിൽ കേസെടുക്കപ്പെടുന്നതും ജയിലിലടയ്ക്കപ്പെടുന്നതും കഷ്ടമാണ്, നിയമത്തോടുള്ള വെല്ലുവിളിയാണ്. സുരേന്ദ്രനെ 23 ദിവസം ജയിലിലടച്ചത് പിണറായി വിജയനും ഈ പോലീസും കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരമാണ് എന്ന് ഉറക്ക പറയുന്നതിന് ഒരു മടിയും എനിക്കില്ല. ജയിൽ എന്ന് പറയുന്നത് ക്രിമിനലുകൾക്കുള്ള വാസസ്ഥലമാണ്. അവിടെ ക്രിമിനൽ ഇന്റൻഷൻ ഇല്ലാതെ ആരും അകപ്പെടാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് നിയമമുണ്ടാക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാന പ്രമാണം എന്ന് പറയുന്നത് 1000 കുറ്റവാളികളെ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുതേ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഗുണം ചെയ്യുന്നത് ക്രിമിനലുകൾക്കാണ്. അവരൊക്കെ നിയമത്തിന്റെ ഈ പഴുതുപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുന്നു. ഒരു കുറ്റവാളിയും അവനെതിരെ തെളിവ് കൊടുക്കാൻ നമ്മുടെ നിയമമനുസരിച്ച് ബാധ്യസ്ഥരല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ 100 കുറ്റവാളികൾ രക്ഷപ്പെടുമ്പോൾ 1-2 പേർ മാത്രം ശിക്ഷിക്കപ്പെടുന്നു, അതും പണമില്ലാത്തവനും സ്വാധീനമില്ലാത്തവനും. എന്നാൽ അതിനെയൊക്കെ മറികടക്കുന്ന ഒന്നായി മാറുകയാണ് വ്യാജ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് വിചാരണ തടവുകാരനായി ജയിലിലടയ്ക്കുന്നത്. അത് CPM പോലൊരു സർക്കാർ ഭരിക്കുമ്പോൾ സംഭവിച്ചുകൂടാത്തതാണ്. സമരങ്ങൾ നടത്തി ജനകീയ പ്രതിരോധങ്ങൾ തീർത്ത് അധികാരം പിടിച്ച പാർട്ടിയാണ് CPMന്റേത്. ജന്മിത്തത്തിനെതിരെ യുദ്ധം നടത്തി അനേകം നേതാക്കന്മാർ ജയിലിലടയ്ക്കപ്പെട്ട ചരിത്രമുള്ള പാർട്ടിയാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അടിയന്താവസ്ഥയുടെ കഠോര കരങ്ങളിൽ ഞെരിഞ്ഞമരപ്പെട്ടവനാണ്. എന്നിട്ടും പൊതുപ്രവർത്തകനെ അവന്റെ പൊതുനിലപാടിന്റെ പുറത്ത് ജയിലിലടയ്ക്കുന്ന ഫാസിസം, നിഷ്ഠൂരത ഈ സർക്കാർ പുലർത്തുന്നു എന്നത് അപമാനകരമാണ്. എന്തായാലും സുരേന്ദ്രന്റെ 23 ദിവസത്തെ ജയിൽവാസം ആ മനുഷ്യന് നഷ്ടപ്പെടുത്തിയ നഷ്ടങ്ങളൊക്കെ നൽകാൻ നമുക്കും നമ്മുടെ വ്യവസ്ഥയ്ക്കും സാധിക്കുകയില്ല. കോടിക്കണക്കിന് രൂപ കട്ടുമുടിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും എല്ലാവർക്കും അവകാശപ്പെട്ട സർക്കാർ ജോലി സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും വീതിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന നേതാക്കന്മാരും ഭരണകൂട പ്രതിനിധികളും സുഖമായി സർക്കാർ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു പൊതുനിലപാടിന്റെ പുറത്ത് ഒരു പൊതുപ്രവർത്തകൻ 23 ദിവസം ജയിലിൽ കിടക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. കെ സുരേന്ദ്രന്റെ ജയിൽവാസം ഇക്കൂട്ടത്തിലെ അവസാനത്തേതാവണം. സുരേന്ദ്രന് ഈ ജയിൽവാസം കൊണ്ട് ഗുണമുണ്ടായെന്ന് വരാം. ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാനില്ലാത്ത BJP ഒടുവിൽ ഒരു നേതാവിനെ കിട്ടിയിരിക്കുകയാണ്. ആ നേതാവിനെ സൃഷ്ടിച്ചു കൊടുത്തത് BJPയുടെ ആദ്യന്മ ശത്രുക്കളായ CPMഉം അതിനെ ഭരിക്കുന്ന പിണറായി വിജയനുമാണെന്നത് ചരിത്രത്തിലെ കറുത്ത അധ്യായമായി തുടരും. എന്നാൽ ഒരു പൊതുപ്രവർത്തകനും ഒരു നിരപരാധിയും അവന്റെ പൊതുനിലപാടിന്റെ പുറത്ത് ജയിലിലടയപ്പെടുന്ന കാലം ഉണ്ടാവാൻ പാടില്ല. പൊതുപ്രവർത്തകർക്ക് മാത്രമല്ല, ഫേസ്ബുക്ക് പോസ്റ്റിന്റെയും മറ്റും പേരിൽ അകത്താകപ്പെടുന്നവർക്കും ഇത് ബാധകമാണ്. നമ്മുടെ നിയമ സംവിധാനങ്ങൾ വേണ്ടി വന്നാൽ പൊളിച്ചെഴുതണം. സുരേന്ദ്രനായിരിക്കണം ഇത്തരത്തിലെ ഏറ്റവും അവസാനത്തെ ജയിൽ പുള്ളി. നന്ദി, നമസ്കാരം.